ഹായ് ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ഒരു പുതിയ ഫേഡ് വീഡിയോ വന്നിരിക്കുകയാണ്. ഇതിൽ മെയിൻ റിവാർഡ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കൈവിങ്ങിൻ്റെ സ്കിന്നും അനിമേഷനുമാണ്. ഈ സ്കൈവിങ്ങിൻ്റെ സ്കിന്ന് നോക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ മുന്നേ നമ്മുടെ ഗെയിമിലേക്ക് വന്നൊരു സ്കിന്നാണ്. എനിക്ക് തോന്നുന്നത് അന്ന് ഞാൻ 1000 കൂടുതൽ ഡയമണ്ട് ചിലവാക്കി, 1000 കൂടുതലല്ല 2000 കൂടുതൽ ഡയമണ്ട് ചിലവാക്കി എടുത്തൊരു സ്കിന്നാണെന്നാണ് തോന്നുന്നത്. എന്തായാലും വീഡിയോ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ചാനൽ കയറി നോക്കുക. എന്തായാലും ഞാനിവിടെ ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്ത ഒരു അനിമേഷൻ മേടിക്കുന്നതാണ്. എത്ര ഡയമണ്ടാണ് അത് മേടിക്കാൻ പറ്റുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിവിടെ ആവശ്യമില്ലാത്ത 2 ഐറ്റം സെലക്ട് ചെയ്യാണ്. അതിനുശേഷം ഞാനിവിടെ സ്പിൻ ചെയ്യാൻ പോവുകയാണ്. ആദ്യത്തെ സ്പിന്ന് 9 ഡയമണ്ടാണ്. 9 ഡയമണ്ടിൽ എന്താണ് കിട്ടുന്നത് നോക്കാം. എൻ്റെ മോനെ ഗൈസ്, ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവർ തരുന്നത്, അല്ലേ അവർ തരത്തില്ലായിരുന്നു. എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ സ്കൈവിങ്ങിൻ്റെ സ്കിൻ കിട്ടിയിരിക്കുകയാണ്. പിന്നെ അടുത്ത സ്പിൻ ചെയ്യുന്നതായിട്ട് 19 ഡയമണ്ടാണ്. 19 ഡയമണ്ടിൽ എനിക്കിവിടെ എന്താണ് കിട്ടുന്നത്, ആ ഒരു ഗൺ ക്രേറ്റ് കിട്ടിയിരിക്കുകയാണ്. പിന്നെ അടുത്ത സ്പിൻ ചെയ്യുന്നതിനായിട്ട് 39 ഡയമണ്ടാണ്. 39 ഡയമണ്ടിൽ എനിക്കിവിടെ എന്താണ് കിട്ടുന്നത്, ഒരു ഷർട്ട് കിട്ടിയിരിക്കുകയാണ്. പിന്നെ അടുത്ത സ്പിന്നായിട്ട് 69 ഡയമണ്ടാണ്. 69 ഡയമണ്ടിൽ നമുക്കിവിടെ എന്താണ് കിട്ടുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഡയമണ്ട് റോസർ കിട്ടിയിരിക്കുകയാണ്. പിന്നെ 99 ഡയമണ്ടിലൂടെ എന്താണ് കിട്ടുന്നത്, 99 ഡയമണ്ടിൽ നമുക്ക് മാജിക് ഫ്രാഗ്മെൻറ്റ് കിട്ടിയിരിക്കുകയാണ്. അടുത്ത സ്പിൻ ചെയ്യുന്നതിനായിട്ട് 149 ഡയമണ്ടാണ്. നമുക്കിവിടെ എന്താണ് കിട്ടുന്നത്, നമുക്കിവിടെ ഒരു പാരച്ചൂട്ട് കിട്ടിയിരിക്കുകയാണ്. 199 ഡയമണ്ടിൽ സർഫ് ബോർഡും 499 ഡയമണ്ടിൽ അനിമേഷൻ വരെയും കിട്ടുന്നത്. അതേ കേസ് അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് നാളായിട്ട് ഈ അനിമേഷന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. നമ്മൾ MVP ആകുമ്പോഴും അതുപോലെ തന്നെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മളൊരു സ്കോഡിൽ എൻ്റർ ആകുമ്പോഴത്തേക്കൊക്കെ ഈ ഒരു അനിമേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് നാൾ മുന്നേ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് ഈ ഒരു അനിമേഷൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോഴാണ് നമ്മുടെ ഗെയിമിലേക്ക് വന്നത്. പിന്നെ ഈ ഒരു ഫേഡ് ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട് 1100 ഡയമണ്ട് ചിലവാകത്തില്ല. ഒരു 1082 ഡയമണ്ടിൽ നിങ്ങൾക്ക് ഈ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവൻറ്റ് പോകുന്നതിന് മുന്നേ കയ്യിലിരിക്കുന്ന കാശ് ചിലവാക്കാതെ ചെറിയ ചെറിയ ഗെയിംസ് കളിച്ചും ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത് നിങ്ങൾക്ക് കാശ് ഏൺ ചെയ്ത് കിട്ടുന്ന കാശ് നിങ്ങൾ ഗെയിമിൽ ടോപ്പ് അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡയമണ്ട് കിട്ടുന്നതാണ്. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാനും ആ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് ടോപ്പ് അപ്പ് ചെയ്യുന്നത്. 1000 ഡയമണ്ട് എന്നൊക്കെ പറയുന്നത് 1000 രൂപയൊന്നും വേണ്ട, കുറച്ച് രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഡയമണ്ട് കിട്ടുന്നതായിരിക്കും. 100% ജെന്യുവിനാണ്, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വർക്കിംഗ് ആയിട്ടുള്ള സംഭവമാണ്. നിങ്ങൾക്ക് ചെറിയ ചെറിയ ഗെയിംസ് കളിക്കാം, ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത് കിട്ടുന്ന കാശ് നിങ്ങൾക്ക് പേടിഎമ്മിലേക്ക് വിഡ്രോ ചെയ്യാം, അല്ലെങ്കിൽ ഗൂഗിൾ പേയിലേക്ക് വിഡ്രോ ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഗെയിമിൽ ടോപ്പ് ചെയ്യാനും പറ്റുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാനും അതുവഴിയാണ് ടോപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ചാനൽ ആദ്യമേ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. പിന്നെ മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്നത്ര ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനേക്കാളും മികച്ച ഒരു അടിപൊളി കിടക്കാച്ച് ഫ്രീ ഫയർ വീഡിയോ വരുന്നവരേക്കും. ബൈ ഗൈസ്, ലവ് യു ഓൾ ആൻഡ് ടേക്ക് കെയർ.